ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണി ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. രാവണവധം. രാഘവൻ മാതലിയോടരുളിച്ചേരിതാകുലമെന്നിയേ തീർന്നടത്തിടു നീ. മാതലി തേർ അതിവേഗേന കൂട്ടിനാൻ ഏതുമേ ചഞ്ചലമില്ലത ശാസ്യനും. മൂടി പൊടി കൊണ്ടു ദിക്കുമുടൻ ഇടകൂടി ശരങ്ങളും എന്തൊരു വിസ്മയം. രാത്രിഞ്ചരന്റെ കൊടിമരം ഖണ്ഡിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും. യാതുധാനാധിപൻ വാജികൾ തമ്മെയും മാതലി തന്നെയും ഏറെ എഴുതിയിടിനാൻ. ശൂലം മുസലഗതാദികളും മേൽക്കുമേലെ പൊഴിച്ചതു രാക്ഷസരാജനും. സായകജാലം പൊഴിച്ചവയും ഒരു ചായോധനത്തിനടുത്തിതു രാമനും. ഏറ്റമണഞ്ഞു അകന്നും വലം വെച്ചും ഏറ്റുമിടം വെച്ചു മുട്ടു പിൻവാങ്ങിയും സാരഥിമാരുടെ സൗത്യ കൗശല്യവും പോരാളികളുടെ യുദ്ധ കൗശല്യവും പണ്ടു കീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണമുണ്ടാകയിൽ ഈ വണ്ണം ഇനിമേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിടിനാർ. നന്നെന്നു തെളിഞ്ഞിതു നാരദൻ. പൗലസ്ഥിരാഘവന്മാർ തൊഴിൽ കാണുകയാൽ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിടിനാർ. വാദമണങ്ങി മറഞ്ഞിതു സൂര്യനും മേദിനിതാനും വിറച്ചിതു ഭാരമായി. പാദോ നിധിയുമിളകി മറിഞ്ഞിതു പാതാളവാസികളും നടുങ്ങിടിനാർ. അമ്പുതിയോടെന്നെതിർക്കിലും അമ്പരത്തോടെതിർത്തിടിലും രാഘരാവണ യുദ്ധത്തിനു സമം രാഘവ രാവണ യുദ്ധമൊഴിഞ്ഞില്ല. കേവലം ഇങ്ങനെ നിന്നു പുകഴ്ത്തിനാർ. രാഘവരാവണ യുദ്ധത്തിനു സമം രാഘവരാവണ യുദ്ധമൊഴിഞ്ഞില്ല. കേവലം ഇങ്ങനെ നിന്നു പുകഴ്ത്തിനാർ. ദേവദേവാദികളും അന്നേരത്തു രാഘവൻ രാത്രിഞ്ചരന്റെ തലയൊന്നെടുത്തുടൻ രാത്രിയിലിട്ടാനത് നേരം അപ്പോഴേ കൂടെ മുളച്ചു കാണായുധവൻ തല കൂടെ മുറിച്ചു കളഞ്ഞു. രണ്ടാമതും ഉണ്ടായതപ്പോളതും പിന്നെ രാഘവൻ ഖണ്ഡിച്ചു ഭൂമിയിലിട്ടാൻ അരക്ഷണാൽ. യുദ്ധം മുറിച്ചു 101 തലകളെ പൃഥ്വിയിലിട്ടു രഘുകുല സത്തമൻ. പിന്നെയും 10 തലയ്ക്കൊരു വാട്ടമില്ലെന്നേ വിചിത്രമേ നന്നെത്രയും. ഇങ്ങനെ 100,000 തല പോകിലും എങ്ങും കുറവില്ലവൻ തലപത്തിനും. രാത്രിഞ്ചരാധിപൻ തന്റെ തപോബലം ചിത്രം വിചിത്രമത്രേ തുലവും. കുംഭകർണൻ മകരാക്ഷൻ ഖരൻ ബാലി വമ്പനാമാരീജൻ എന്നിവരാദിയാം ദുഷ്ടരെ കൊന്ന ബാണത്തിനിന്നെന്തതി നിഷ്ഠുരനാം ഇവനെ കൊല്ലുവാൻ മടി ഉണ്ടായതി ദശകണ്ഠനെ കൊല്ലുവാൻ. കണ്ടീലും ഉപായവും ഏതുമൊന്നീശ്വര ചിന്തിച്ചു രാഘവൻ. പിന്നെയും അദശകന്ധരന്മയിൽ ബാണങ്ങൾ തൂകിടിനാൻ. രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ. ദേവദേവൻ തിരുമേനി ആവോളം കൊണ്ട ശരങ്ങളെ കൊണ്ടു രഘുവരനുണ്ടായി ഉള്ളിലൊരു വന്നേരം പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും കിൽപ്പു കുറഞ്ഞു ദശാസിനു നിർമ്മയം. 7 ദിവസം മുഴുവൻ ഈ വണ്ണമേ രോഷേണ നിന്നു ഗുരുദോരനന്തരം മാതലിദാനം തൊഴുതു ചൊല്ലിടിതാൻ. ഏതും വിഷാദമുണ്ടായക മാനസേ മുന്നം അഗസ്ത്യതബോധനാദരാൽ തന്ന ബാണം കൊണ്ടു കൊല്ലാം ജഗത് പ്രഭോ. പൈതാമഹാശ്രമതായതെന്നിങ്ങനെ മാതലി ചൊന്നതു കേട്ടു രഘുവരൻ. നന്നു പറഞ്ഞതു നീ അതെന്നോടിൻ കൊന്നിടുവേൻ ദശകണ്ഠനെ നിർണയം എന്നരുളി ചെയ്തു. വൈരഞ്ചമസ്ത്രത്തെ നന്നായെടുത്തു തൊടുത്തിതു രാഘവൻ. അമലന്മാരതിനുതരം തൂവൽ വായുവും മന്ദരമേരുക്കൾ മധ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചൊരു സായകം വിശ്വാസഭക്ത്യാ ജപിച്ചയച്ചിടിനാൻ. രാവണൻ തന്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരതിയിൽ പൊക്കു ചോര കഴുകി മുഴുകി വിരവോടു മാരുതവേഗേന രാഘവൻ തന്നെ തൊടിയിൽ വന്നിങ്ങു വീണു തെളിവോടു ബാണവും. എന്തൊരു വിസ്മയം അന്നേരം തേരിൽ നിന്നാശു മറിഞ്ഞു വീണിടിനാൻ. പാരിൽ മരാമരം വീണ പോലെ തഥാം കൽപ്പക വൃക്ഷപ്പുമലർ തൂകിന ഉത്പന്നമോദേന വാനവരേവരും. അർക്കകുലോദ്ഭവൻ മൂർധനി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞിതു.
പുഷ്കര സംഭവനം തെളിഞ്ഞിടിനാൻ. അർക്കനും നേരെ ഉദിച്ചാൻ. അത് നേരം മന്ദമായി വീശിത്തുടങ്ങി പവനകം നന്നായി വിളങ്ങി. ചതുർദശ ലോകവും താപസന്മാരും ജയ ജയ ശബ്ദേന താപമകന്നു പുകഴ്ന്നു തുടങ്ങിനാർ. ശേഷിച്ച രാക്ഷസരോടീയകമ്പുക്കു കീഴിത്തുടങ്ങിനാരൊക്കെ. ലങ്കാപുരെ അർക്കജൻ മാരുതി നീലാംഗദാദിയം മർക്കട വീരരുമാർത്തു പുകഴ്ത്തിനാർ. അഗ്രജൻ വീണതു കണ്ടു വിഭീഷണൻ വ്യഗ്രിച്ചരികത്തു ചെന്നിരുന്നാകലാൽ ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാനൊക്കെ. വിധിഫലമല്ലോ വരുന്നതും ഞാനിതൊക്കെ പറഞ്ഞിടിനേൻ മുന്നമേ. മാനം നടിച്ചെന്നെയും വെടിഞ്ഞിടിന വീരാമഹാശയനോചിതനായ നീ പാലിൽ ഈ വണ്ണം കിടക്കുമാറായതും കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ടു ദൈവത്തിനാദർ ആർക്കൊഴിക്കാവതും. ഏവങ്കരയും വിഭീഷണൻ തന്നോടു ദേവദേവേശനരുൾ ചെയ്തിതാതരാൽ എന്നോട് അഭിമുഖമായി നിന്നു പോർ ചെയ്തു നന്നായി മരിച്ച മഹാശൂരനാമിവൻ തന്നെ കുറിച്ചു കരയരുതേതുമേ. നന്നല്ലതു പരലോകത്തിനു സഹേ. വീരരായുള്ള രാജാക്കൾ ധർമ്മം നല്ല പോരിൽ മരിക്കുന്നതെന്നറിയണമേ. പോരിൽ മരിച്ചു വീരസ്വർഗസിദ്ധിക്കു പാരം സുഗതികൾക്ക് നിയോഗം വരാ. ദോഷങ്ങളെല്ലാം ഒടുങ്ങി നീ വന്നിന് ശേഷക്രിയയ്ക്ക് തുടങ്ങുക വൈകാതെ. ഇത്തമരുൾ ചെയ്തു നിന്നരുളും നേരം തത്ര മണ്ടോതിരി കേണുവാൾ. ലങ്കാധിപന്മാരിൽ വീണു കരഞ്ഞു ആതങ്കം ഉൾക്കൊണ്ടു മോഹിച്ചു. പുനരുടൻ ഓരോ തരം പറഞ്ഞും പിന്നെ മറ്റുള്ള നാരീജനങ്ങളും കേണു തുടങ്ങിനാർ. പങ്ക്തിരഥാത്മജനപ്പോൾ അരുൾ ചെയ്തു പങ്ക്തിമുഖാനുജൻ തന്നോടു സാദരം. രാവണൻ തന്നുടൽ സംസ്കരിച്ചിടുക പാവകനെ ജ്വലിപ്പിച്ചിനി സത്വരം. തത്ര വിഭീഷണൻ ഇവനോളം ഇത്ര പാപം ചെയ്തവരില്ല ഭൂതലെയും. യോഗ്യമല്ലേതു മടിയൻ ഇവനുടൽ സംസ്കരിച്ചിടുവാനെന്നു കേട്ട് ഏറ്റവും വന്ന ബഹുമാനത്തോടെ രഘുത്തമൻ പിന്നെയും ചൊന്നാൻ വിഭീഷണൻ തന്നോടു. മദ്ബാണമേറ്റിടനാന്തേ മരിച്ചൊരു കർപ്പുരാധീശ്വരനറ്റിതു പാപങ്ങൾ. വൈരവും ആ മരണാന്തമെന്നാകുന്നിതേറിയ സദ്ഗതിയും ഉണ്ടാവുതെന്നു നീ. ശേഷക്രിയകൾ വഴിയെ കഴിക്കൊരു ദോഷം നിനക്കതിനേതു മകപ്പെടാ. ചന്ദനഗന്ധാദി കൊണ്ടു ചുതയുമാൻ ആനന്ദേന കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണമാല്യങ്ങൾ കൊണ്ടും തഥാ നർത്തഞ്ചരാധിപദേഹം അലങ്കരിച്ചാർത്തു വാദ്യങ്ങളും ഘോഷിച്ചുകൊണ്ട് ഗോത്രികളെ സംസ്കരിക്കുന്ന വണ്ണമേ രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവജനായി ഉദകക്രിയയും ചെയ്തു. നാരികൾ ദുഃഖം പറഞ്ഞു പോക്കിച്ചെന്നു ശ്രീരാമവാദം നമസ്കരിച്ചിടിനാർ. മാതലിയും രഘുനാഥനെ വന്ദിച്ചു ജാതമോദം പോയി സുരാലയം മേവിനാൻ. ചെന്നു നിജ നിജ മന്ദിരം പുക്കിതു ജന്യാവലോകനം ചെയ്തു നിന്നോർകളും. വിഭീഷണ രാജ്യാഭിഷേകം. ലക്ഷ്മണനോടരുൾ ചെയ്തു രാമനും രക്ഷോപരനാ വിഭീഷണനായി മയാ ദത്തമായൊരു ലങ്കാരാജ്യം ഉൾപ്പൊക്കു ചിത്തമോദാൽ അഭിഷേകം കഴിക്കനീ എന്നതു കേട്ടു കവിവരന്മാരോടും ചെന്നു ശേഷിച്ച നിശാചരന്മാരുമായി അർണവതോയാദി തീർത്ഥജലങ്ങളാൽ സ്വർണകലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു വാദ്യഘോഷത്തോടു താപസന്മാരുമായി ആർത്തു വിളിച്ചഭിഷേകവും ചെയ്തിതു. ഭൂമിയും ചന്ദ്രാദിവാകരാദിയും രാമകഥയും ഉള്ളെന്നു വിഭീഷണൻ ലങ്കേശനായി വാഴുകെന്നു കിരീടാദ്യ അലങ്കാരവും ചെയ്തു ദാന പുരസ്കൃതം. രാമകഥയും ഉള്ളന്നു വിഭീഷണൻ ലങ്കേശനായി വാഴുകെന്നു കിരീടാദ്യ അലങ്കാരവും ചെയ്തു ദാന പുരസ്കൃതം. പൂജിനായൊരു വിഭീഷണനായിക്കൊണ്ടു രാജ്യനിവാസികൾ കാഴ്ചയും വെച്ചിതു. വാചകുതൂഹലം പൂണ്ടു വിഭീഷണൻ കാഴ്ചയെല്ലാം എടുപ്പിച്ചു കൊണ്ടുവന്ന ആസ്തയാ രാഘവൻ തൃക്കാൽക്കൽ വെച്ച് അഭിവാദ്യവും ചെയ്തു വിഭീഷണനാദരാൽ. നക്തഞ്ചരേന്ദ്ര പ്രസാദത്തിനായ രാമഭദ്രൻ അതെല്ലാം പരിഗ്രഹിച്ചിടിനാൻ. ഇപ്പോൾ കൃതകൃത്യനായേനഹമെന്നു ചെൽപുരുഷൻ പ്രസാദിച്ചരുളിയിടിനാൻ. അഗ്രേ വിനീതനായി വന്ദിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്തു സന്തുഷ്ടനായി അരുൾ ചെയ്തു രാഘവൻ. ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കെടോ തൊൽസഹായത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോടോ വധിച്ചതു നിശ്ചയം. ലങ്കേശ്വരനായ വിഭീഷണൻ തന്നെയും ശങ്കാവിഹീനം അഭിഷേകവും ചെയ്തു സീത സ്വീകാര്യം. പിന്നെ ഹനുമാനെ നോക്കി അരുൾ ചെയ്തു മന്നവൻ നീ പോയി വിഭീഷണാനുജ്ഞയാം ചെന്നു ലങ്കാപുരം പൊക്കറിയിക്കണം തന്നൊങ്കിയായ ജാനകിയോടിതം. നക്തഞ്ചരാധിപ നിഗ്രഹമാദിയാം വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം. എന്നാൽ അവളുടെ ഭാവവും വാക്കും ഇന്ന് എന്നോട് വന്നു പറക നീ സത്വരം എന്നതു കേട്ടു തനയനും ചെന്നു ലങ്കാപുരം പ്രാപിച്ചനന്തരം വന്നു നിശാചരർ സൽക്കരിച്ചിടിനാർ.
നന്ദിതനായൊരു മാരുതപുത്രനും രാമപാദാഭ്യവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമിസുതയെ നമസ്കരിച്ചിടിനാൻ. വക്രപ്രസാദം ആരോഗ്യ കവിവരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ. ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയാം വാനരന്മാരോടും രക്ഷോപരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖമകന്നു തെളിഞ്ഞു നീ വിടിനാൻ. ഇത്തംഭവതിയോടൊക്കെ പറയുന്നു ചിത്തം തെളിഞ്ഞരുൾ ചെയ്തറിഞ്ഞാലും സന്തോഷം എത്രയുണ്ടായതോ സീതയ്ക്കെന്തു ചൊല്ലാവതു. ജാനകീദേവിയും ഗദ്ഗത വർണ്ണേന ചൊല്ലിനാൾ എന്തു ഞാൻ മക്കളുടെ ശ്രേഷ്ഠ ചൊല്ലേണ്ടത് ചൊല്ലു നീ. ഭർത്താവിനെ കണ്ടുകൊള്ളുവാൻ ഉപായമെന്ന് എത്ര പാക്കിയിടമെനിയും സേവ ഞാൻ നേരത്തതിന് യോഗം വരുത്തിയിടു നീ. ധീരത്വമില്ലിനിയും പുറത്തിടുവാൻ വാദാത്മജനം രഘുവരൻ തന്നോടും മൈഥിലി ഭാഷകം ചെന്നു ചൊല്ലിനാൻ. ചിന്തിച്ചു രാമൻ വിഭീഷണൻ തന്നോടും സന്തുഷ്ടനായരുൾ ചെയ്താൻ വിരയെ നീ. ജാനകീദേവിയെ ചെന്നു വരുത്തുക ദീനതയുണ്ട് പോൽ കാണായക കൊണ്ടുമാം. സ്നാനം കഴിപ്പിച്ചു ദിവ്യാംബരാഭരണാനു ലേഭാദ്യലങ്കാരമണിയിച്ചു ശില്പമായൊരു ശിബികം ഏലാരോപ്യ ഉൾപ്പുരഭാഗ്യെ വരുത്തുക സത്വരം. മാരുതി തന്നോടുകൂടെ വിഭീഷണൻ ആരാമദേശം പ്രവേശിച്ചു സാദരം. വൃദ്ധമാരായ നാരീജനത്തെ കൊണ്ട് മുഗ്ധാംഗിയെ കുളിപ്പിച്ചു ചമയിച്ചു തണ്ടിയിലെടുപ്പിച്ചു കൊണ്ടു ചെല്ലുന്നേരം ഉണ്ടായ ചമഞ്ഞിതൊരു ഘോഷനിസ്വനം. വാനരവീരരും തിക്കിത്തിരക്കിയ ജാനകീദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടമിട്ടങ്ങണയുന്നതു കണ്ടൊരു അഷ്ടികന്മാരണഞ്ഞാട്ടിയകറ്റിനാർ. കോലാഹലം കേട്ടു രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നോടരുൾ ചെയ്തു. വാനരന്മാരെ ഉപദ്രവിപ്പാനുണ്ടോ ഞാനൊരു ചെയ്തു നിന്നോടിതെന്തടോ. ജാനകീദേവിയെ കണ്ടാൽ അതിനൊരു ഹാനി ഉള്ളതതു പറഞ്ഞിടു നീ. മാതാവിനെ ചെന്നു കാണുന്നത് പോലെ മൈഥിലിയെ ചെന്നു കണ്ടാലുമേ വരും. പാദചാരേണ വരേണമെന്ന് അന്തികെ മേദിനി നന്ദിനിക്കും തത്ര ദൂഷണം. കാര്യാർത്ഥമായി പുരാ നിർമ്മിതമായൊരു മായാജനകജാരൂപം മനോഹരം കണ്ടു കോപം പൂണ്ടു വാദ്യവാദ്യങ്ങളും പുണ്ടരീകാക്ഷൻ ബഹുവിധം ചൊല്ലിനാൻ. ലക്ഷ്മണനോടുമായ സീതയും ശുചാ തക്ഷണേ ചൊല്ലിനാൾ. ഇതുമേ വൈകാതെ വിശ്വാസമാശു ഭർത്താവിനും മറ്റും വിശ്വത്തിൻ വാഴുന്നോർക്കും വരുത്തുവാൻ. കുണ്ടത്തിലഗ്നിയെ നന്നായി ജ്വലിപ്പിക്ക ദണ്ഡമില്ലേ ധൂവിനിക്കതിൽ ചാടുവാൻ. സൗമിത്രിയും അത് കേട്ടൊരു ഉത്തമ സൗമുഖ്യഭാവം ആരോഗ്യ സസംഭ്രമം. സാമർത്ഥ്യമേറുന്ന വാനരന്മാരുമായി ഹോമകുണ്ടം തീർത്തുതീയും ജ്വലിപ്പിച്ചു രാമപാർശ്വം പ്രവേശിച്ചു നിന്നിടിനാൻ. ഭൂമി സുതയമന്നേരം പ്രസന്നയായി ഭർത്താരമാരോഗ്യ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാമുഖ് സ്വയം ബദ്ധാഞ്ജലിയോടും ദേവദ്വിജേന്ദ്ര തപോധരന്മാരെയും പാവകൻ തന്നെയും വന്ദിച്ചു ചൊല്ലിനാൾ. ഭർത്താവിനെ ഒഴിഞ്ഞെന്നെ ഞാൻ മമ ചിത്തേ നിരൂപിച്ചതെങ്കിലതിനു നീ സാക്ഷിയല്ലോ സകലത്തിനുമാകയാൽ സാക്ഷാൽ പരമാർത്ഥം എന്നറിയിക്ക നീ. ഭർത്താവിനെയല്ല ഒഴിഞ്ഞന്യനെ ഞാൻ മമ ചിത്തേ നിരൂപിച്ചതെങ്കിൽ അതിനു നീ സാക്ഷിയല്ലോ സകലത്തിനുമാകയാൽ സാക്ഷാൽ പരമാർത്ഥം എന്നറിയിക്ക നീ എന്നു പറഞ്ഞുടൻ 3 വലം വെച്ചു വന്നിയിൽ ചാടിനാൾ. കിഞ്ചിൽ ഭയം വിനാം ദുക്ഷവ്യനാദികൾ വിസ്മയപ്പെട്ടിതോ നിശ്ചലമായതോ ലോകവും വന്നേരം. ഇന്ദ്രനും കാലനും പാശിയും വായുവും വൃന്ദാരകാധിപന്മാരും കുബേരനും നന്ദാകിനീധരൻ ദാനം വിരിഞ്ചനും സുന്ദരിമാരാകും അപ്സര സ്ത്രീകളും ഗന്ധർവ കിന്നര കിം പുരുഷന്മാരും ദന്തശോകന്മാർ പിതൃക്കൾ മുനികളും ചാരണാഗുഹ്യ സിദ്ധസാധ്യന്മാരും നാരദ തുമ്പുരു മുഖ്യജനങ്ങളും മറ്റും വിമാനാഗ്രഹചാരികളും ഒക്കവേ ചുറ്റും നിറഞ്ഞു രാമൻ തിരുവടി നിന്നരുളും പ്രദേശത്തെങ്കിൽ അന്നേരം വന്ദിച്ചിതെല്ലാവരെയും നരേന്ദ്രനും രാമചന്ദ്രൻ പരമാത്മനം അന്നേരം പ്രേമം ഉൾക്കൊണ്ടുപോഴും തുടങ്ങിനാർ. സർവലോകത്തിനും കർത്താഭവനല്ലോ സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ. അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ അജ്ഞാനനാശകനാകുന്നതും ഭവാൻ. സൃഷ്ടികർത്താവാം വിരിഞ്ചനാകുന്നതും അഷ്ടവസുക്കളിൽ അഷ്ടവാനായതും ലോകത്തിനാദിയും മധ്യവും അന്തവും ഏകനാ നിത്യസ്വരൂപൻ ഭവാനല്ലോ. കർണങ്ങളായതും അശ്വിനി ദേവകൾ കണ്ണുകളായതും ആദിത്യചന്ദ്രന്മാർ ശുദ്ധനായ നിത്യനായ അദ്വയനായൊരു മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ. നിന്നുടെ മായയാ മൂടിക്കിടപ്പവർ നിന്നെ മനുഷ്യനെന്നുള്ളിൽ ഓർത്തിടുവോർ. നിന്നുടെ നാമസ്മരണമുള്ളവരുള്ളിൽ നന്നായി പ്രകാശിക്കും ആത്മപ്രബോധവും. ദുഷ്ടനാം രാവണൻ ഞങ്ങളുടെ പദം ഒട്ടൊഴിയാതെ അടക്കിനാൻ നിർദ്ദയം. നഷ്ടനായ അവനെന്നോ നിന്നാലിനി പുഷ്ടസൗഖ്യം വസിക്കാൻ തൊൽക്കരുണയാ. ദേവകളിത്തമ്പുകഴ്ത്തും ദശാന്തരെ ദേവൻ വിരിഞ്ചനും വന്നിച്ചു വാഴ്ത്തിനാർ. വന്ദേ പദം പരമാനന്ദമദ്വയം വന്ദേ പദമശേഷ
സ്തുതി കാരണം അധ്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്താ മാത്രം അവ്യയമീശ്വരം സർവഹൃദിസ്ഥിതം സർവജഗന്മയം സർവലോകപ്രിയം സർവജ്ഞമദ്ഭുതം രത്നകിരീടം രവിപ്രഭം കാരുണ്യ രത്നാകരം രഘുനാഥം രമാവരം രാജരാജേന്ദ്രം രജനീജനാന്തകൻ രാജീവലോചനം രാവണനാശനം മായാപരമജം മായാമയം മനുനായകം മായാവിഹീനം മധുജുഷം മാനവും മാനഹീനം മനുജോത്തമം മാധുര്യസാരം മനോഹരം മാധവം യോഗിചിന്യം സദാ യോഗിഗമ്യം മഹായോഗ വിധാനം പരിപൂർണമച്യുതം രാമം രമണീയരൂപം ജഗദഭിരാമം സദൈവ സീതാഭിരാമം ഭജേ ഇത്തം വിധാദ്രസ്തുതി കേട്ടു രാഘവൻ ചിത്തമാനന്ദിച്ചിരുന്നിരുന്നേരം ആശ്രയാശന്ത ജഗദാശ്രയ ഭൂതയ ആശ്രിത വത്സലയായ വൈദേഹിയെ കാഴ്ചയായി കൊണ്ടുവന്നാശു വണങ്ങിനാൻ ആശ്ചര്യം ഉൾക്കൊണ്ടു നിന്നിതെല്ലാവരും ലങ്കേശ നിഗ്രഹാർത്ഥം വിപിനത്തിൽ നിന്ന അലങ്കാരോപിതയാകിയ ദേവിയെ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക സങ്കടം തീർന്നു ജഗത്രയത്തിങ്കലും പാവകനെ പ്രതിപൂജിച്ചു രാഘവൻ ദേവിയെ മോദാൽ പരിഹരിച്ചിരുന്നാൻ പങ്കേരു ഹാഷണം ജാനകി ദേവിയെ സ്വാംഗേ സമാവേശ ശോഭിച്ചിതേറ്റവും ദേവീന്ദ്രസ്തുതി. സംക്രന്ദനന്ദനൻ രാമനെ നിർജ്ജല സംഖ്യേന സാർദ്ധം വണങ്ങി സ്തുതിച്ചു രാമചന്ദ്രപ്പഭോ പാഹിമാം പാഹിമാം രാമഭദ്രപ്പഭോ പാഹിമാം പാഹിമാം ഞങ്ങളെ രക്ഷിപ്പതിനു മറ്റാരുള്ളത് ഇങ്ങനെ കാരുണ്യ പീയൂഷവാരിതേ നിഞ്ചിരുനാമാമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നിയണമെൻ പോറ്റി മാനസേ നിൻചരിതാമൃതം ചൊല്ലുവാനും എപ്പോഴും എൻ ചെവി കൊണ്ട് കേൾപ്പാനോ അനുദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം യോഗമൂർത്തേ ജലകാത്മജാവല്ലഭ ശ്രീ മഹാദേവനം നിന്തിരുനാമങ്ങൾ രാമരാമേതി ജപിക്കുന്നതന്മുഖം തൽപാദതീർത്ഥം ശിരസി വഹിക്കുന്നത് എപ്പോഴും ശുദ്ധിക്കുമാവല്ലവൻ ഏവം പലതരം ചൊല്ലി സ്തുതിച്ചൊരു ദേവേന്ദ്രനോടരുൾ ചെയ്തു രാഘവൻ മൃത്യുഭവിച്ച കവികുല വീരരെ അത്തൽ കളഞ്ഞു ജീവിപ്പിക്കുകയും വേണം പക്വഫലങ്ങൾ കവികൾ ഭക്ഷിക്കുമ്പോൾ ഒക്കെ മധുരമാക്കി ചമച്ചിടുക വാനരന്മാർക്കോ കുടിപ്പാൻ നദികളും തേനായൊഴുകണം എന്നു കേട്ടിന്ദ്രനും എല്ലാം അരുൾ ചെയ്ത വണ്ണം വരികന്നു കല്യാണം ഉൾക്കൊണ്ട് അനുഗ്രഹിച്ചിടിനാൻ നന്നായി ഉറങ്ങിയുണ്ടുന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുതാരവർകളും ചന്ദ്രചൂടൻ പരമേശ്വരനും രാമചന്ദ്രനെ നോക്കി അരുൾ ചെയ്തത് നേരം നിന്നുടേ താതൻ ദശരഥൻ വന്നിതാ നിന്നു വിമാനമർന്നു നിന്നെ കാൺമാൻ നിന്നുടേ താതൻ ദശരഥൻ വന്നിതാ നിന്നു വിമാനമർന്നു നിന്നെ കാൺമാൻ ചെന്നു വണങ്ങുവൻ അൻപോട് കേട്ടത് മന്നവൻ സംരംഭം പൂണ്ടു വണങ്ങിനാൻ വൈദേഹിതാനും സുമിത്രാതനയനും ആദരവോട് വന്ദിച്ചു ജനകനെ ഘാടം പുണർന്നു നിറുകയിൽ ചുംബിച്ചു ഗുഡനായൊരു പരമപുരുഷനെയും സൗമിത്രിയൻ തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർവം പുണർന്നാനന്ദമഗ്നായി ചിന്മയനോട് പറഞ്ഞു ദശരഥൻ എൻ മകനായി പിറന്ന ഭവാനി ഞാൻ നിർമ്മലമൂർത്തിയെ ധരിച്ചു നിന്നാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നതു നിർമ്മകാമായ മോഹിപ്പിക്കയായി എന്നെയും കൽമഷനാശന കാരുണ്യവാരിതേ താതവാക്യം കേട്ടു രാമചന്ദ്രൻ തഥാ മോദേന പോവാൻ അനുവദിച്ചിടിനാൻ ഇന്ദ്രാദി ദേവകളോടും ദശരഥൻ ചെന്ന് അമരാവതി പൊക്കു വരുവിനാൻ സത്യസന്ധൻ തന്നെ വന്ദിച്ചനുജ്ഞയാ സത്യലോകം ചെന്നു പൊക്കു വിരിഞ്ചനും കാത്യായനി ദേവിയോടും മഹേശ്വരൻ കൃത്യാഭിഷാരോടനായി എഴുന്നള്ളിനാൻ ശ്രീരാമചന്ദ്ര നിയോഗേന പോയതു നാരദാദി മഹാമുനി വൃന്ദവും പുഷ്കര നേത്രമേ വാഴ്ത്തി നിരാകുലം പുഷ്കരാചാരികളും നടന്നിടിനാർ. ഒരു മിനിറ്റ് നോട്ടം നിൽക്കും.
അയോധ്യയിലേക്കുള്ള യാത്ര. മന്നവൻ തന്നെ വന്ദിച്ചപേക്ഷിച്ചു. പിന്നെ വിഭീഷണനായ ഭക്തൻ മുത ദാസനാം എന്നെ കുറിച്ച് വാത്സല്യം ഏതാനുമെങ്കിൽ അത്രയോ സന്തുഷ്ടനായ മംഗളദേവതയാകിയ സീതയ മംഗളസ്നാനവും ആചരിച്ചിടണം. മേളമായെന്നു വിരുന്നും കഴിഞ്ഞങ്ങു നാളെ അങ്ങോട്ട് എഴുന്നള്ളിയിടുകയുമാം എന്നു വിഭീഷണൻ ചൊന്നതു കേട്ടുടൻ മന്നവൻ താനും അരുൾ ചെയ്തു. സോദരനായ ഭരതൻ അയോധ്യയിൽ ആദ്യം പൂണ്ടു സഹോദരൻ തന്നോടും എന്നെയും പാർത്തിരിക്കുന്നതു ഞാനവൻ തന്നോട് കൂടി ഒഴിഞ്ഞ അലങ്കാരങ്ങൾ ഒന്നും അനുഷ്ഠിക്കുകയെന്നുള്ളതില്ലടോ. ചെന്നൊരു രാജ്യത്തിൽ വാഴുകയെന്നുള്ളതും സ്നാന അശനാദികൾ ആചരിക്കേണ്ടതും നൂനം അവനോടുകൂടിയേ ആവതു എന്നു 14 സംവത്സരം തികയുന്നത് എന്നുള്ളതും പാർത്തവൻ വാഴുന്നു. ചെന്നീല ഞാനെന്നു തന്നെ എന്നാൽ അവൻ വന്നിയിൽ ചാടി മരിക്കുമേ പിറ്റേന്നാൾ എന്നതുകൊണ്ടുടർന്നിതോ ഞാനിഹ വന്നു സമയവും ഏറ്റവും അടുത്തങ്ങും ചെന്നുകൊള്ളുവാൻ പണിയുണ്ടതിന് മുന്നമേ നിന്നിൽ വാത്സല്യമില്ലായകയുമല്ലമേ സൽക്കരിച്ചിടുന്നീ സത്വരം എന്നുടേ മക്കളെ വിരതയൊക്കെ സാദരം പ്രീതിയവർക്ക് വന്നാൽ എനിക്കും വരും പ്രീതിയതിനൊരു ചഞ്ചലമില്ല കേൾ എന്നെ കനിവോട് പൂജിച്ചതിൻ ബലം വന്നുകൂടും കവിവരരെ പൂജിച്ചാൽ പാനാശന സ്വർണ്ണ രത്നാംബരങ്ങളാൽ വാനരന്മാർക്കലം ഭാവം വരും വണ്ണം പൂജയും ചെയ്തു കവികളുമായി ചെന്നു രാജീവനേത്രനെ കൂപ്പി വിഭീഷണൻ. ക്ഷിപ്രമയോധ്യയ്ക്ക് എഴുന്നള്ളുവാനിക പുഷ്പകമായ വിമാനവും ഉണ്ടല്ലോ. രാത്രിഞ്ചരാധിപനിത്തം നിർത്തിച്ച വാർത്ത കേട്ടാസ്തയോടും പുരുഷോത്തമൻ കാലത്ത് നീ വരുത്തിയിടുക എന്നത് പൗരസ്തയാനവും വന്നു വന്ദിച്ചിരു. ജാനകിയോടും അനുജനോടും ചെന്നു മാനവവീരൻ വിമാനവും ഏറിനാൻ. അർക്കാത്മജാതി കവിവരന്മാരോട് നർത്തഞ്ചരാധിപനോടും രഘുത്തമൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തതാതരാൽ മന്ദേതരം ഞാൻ അയോധ്യയ്ക്ക് പോകുന്നു. ഇത്രകാര്യം കൃതമായതു നിങ്ങളാൽ ശത്രുഭയമിനി നിങ്ങൾക്കകപ്പെടാ. മക്കള രാജ സുഗ്രീവ മഹാമതേ കിഷ്കിന്ധയിൽ ചെന്ന് വാഴുക നീ സൗഖ്യമായി. ആശരാധീശ വിഭീഷണ ലങ്കയിൽ ആശ പോയി വാഴുക നീയും ബന്ധുവർഗവും കാകുൽസ്ഥൻ ഇത്തമരുൾ ചെയ്ത നേരത്ത് വേഗത്തിൽ വന്ദിച്ചവർകളും ചൊല്ലിനാർ. ഞങ്ങളും കൂടെ ഇവിടെ കൊണ്ട് അയോധ്യയിൽ അങ്ങു കൗസല്യാദികളെയും വന്ദിച്ചു. മംഗലമാവന്മാരിൽ അഭിഷേകവും കണ്ടു തങ്ങൾക്കുള്ളവിടെ വാണിയിടുവാൻ ഉണ്ടാക വേണം തിരുമനസ്സെങ്കിലേ കൊണ്ടത ഞങ്ങൾക്ക് തീരൂ ജഗൽ പ്രഭു. അങ്ങനെ തന്നെ നമുക്കും അഭിമതം നിങ്ങൾക്കും അങ്ങനെ തോന്നിയതത്ഭുതം. എങ്കിലോ വന്നു വിമാനമേറിയിടുവിൻ സങ്കടമെന്നേ മിത്രവിയോഗജം. സേനയാസാർത്ഥം നിശാചരരാജനും വനരന്മാരും വിമാനമേറിയിടിനാർ. സംസാരനാശനാജ്ഞയാ പുഷ്പകം ഹംസസമാനം സമുൽപ്പതിച്ചു. തഥാ നക്തഞ്ജരേന്ദ്ര സുഗ്രീവനാ ജപ്രിയായുക്തനാം രാമനെ കണ്ടു വിമാനവും എത്രയും ശോഭിച്ചിദംബരാന്തേ. തഥാ മിത്രബിംബം കണക്കേതനദാസനം ഉത്സംഗസീനി വിന്യസ്യ സീതാം ഭക്തവത്സലൻ നാലു ദിക്കും. പുനരാലോക്യ വത്സേ ജനകാത്മജേ ശൃണുവല്ലഭേ സത്സേവിതേ സരസീരുഹലോചനെ പശ്യ ത്രികൂടാചലോത്തമാംഗസ്ഥിതം വിശ്വമോഹനമായ ലങ്കാപുരം. യുദ്ധാങ്കണം കാൺകതിലിംഗു ശോണിത കർദമാ മാംസസ്തി പൂർണ്ണം ഭയങ്കരം. അത്രയോ വാനരരാക്ഷസന്മാരിൽ എത്രയും ഘോരമുണ്ടായി സംഘരം. അത്രേവ രാവണൻ വീണു മരിച്ചതൻ അസ്ത്രമേറ്റുത്തമേ. നിന്നുടെ കാരണം കുംഭകർണൻ മഹരാക്ഷനും എന്നുടെ അമ്പുകൊണ്ട് അത്ര മരിച്ചതു വല്ലവേ. വൃത്രാരിജിത്തും അധികായനും പുനരത്ര സൗമിത്രിതൻ അസ്ത്രമേറ്റുത്തമേ വീണു മരിച്ചതു. വിനയും മറ്റുള്ള കൗണപന്മാരെ കവികൾ കൊന്നിടിനാർ. സേതുബന്ധിച്ചതും കാണടോ സാഗരെ. ഹേതുബന്ധിച്ചതും അതിന്നു നീയല്ലയോ. സേതുബന്ധം മഹാതീർത്ഥം പ്രിയേ പഞ്ചപാതക നാശനം ത്രൈലോക്യ പൂജിതം. കണ്ടാലും ഉണ്ടാം ദുരിത വിനാശനം കണ്ടാലും അങ്ങ് അതിനിത്ര രാമേശ്വരം. അത്ര രാമേശ്വരം എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നകഭൂഷണൻ തന്നെ വണങ്ങുന്നീ. അത്ര വന്നെന്നെ ശരണമായി പ്രാപിച്ചത് ഉത്തമാനായ വിഭീഷണൻ വല്ലഭേ പുഷ്കര നേത്രേ. പുരോഭവി കാനടോ കിഷ്കിന്ധയാകും കവീന്ദ്രപുരീമിമാം. ശ്രുത്വാ മനോഹരം ഭർത്തൃവാക്യമുദാ പ്രത്യേകസുതയും അപേക്ഷിച്ചു തന്നേരം. താരാദിയായുള്ള വാനര സുന്ദരിമാരെയും കൊണ്ടുപോയിടണം കൗതൂഹലം. അയോധ്യാപുരിവാസിനാം ചേതസി പാരം ഉണ്ടായി വരും നിർണയം. വാനര വിരരുമുട്ടുന്നാളുണ്ടല്ലോ മാനിനിമാരെ പിരിഞ്ഞിരുന്നിടുന്നു. ഭർത്തൃവിയോഗജ ദുഃഖമിൻ എന്നോളമൻ ഇത്ര ലോകത്തിങ്കൽ ആരറിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇവരുടെ വല്ലഭമാരെയും ഇന്ന് തന്നെ കൂട്ടിക്കൊണ്ടുപോയിടണം. രാഘവൻ ത്രൈലോക്യ നായകൻ തന്നിൽ ഉള്ള ആഭൂതമപ്പോൾ അറിഞ്ഞു വിമാനവും. ശോണീതലം നോക്കി മന്ദമന്ദം തഥാ തണതു കണ്ടരുൾ ചെയ്തു രഘുത്തമൻ. വാനരവിരതേ നിങ്ങൾ നിജ മാനിനിമാരെ വരുത്തുവിനെ വരും. മർക്കട വിരരത് കേട്ടു മോദേന കിഷ്കിന്ധ പുക്കു ജാങ്കനമാരെയും പോകുന്നു ചൊല്ലി വിമാനം കരേറിനാർ. ശാഖാമൃഗാധിപന്മാരും കരേറിനാർ. താരാർമകളായ ജാനകി ദേവിയും താരാരുമാദികളോടും മോധാനുതം ആലോകനാലാപ മന്ദഹാസാദി
ഗാഢാലിംഗന ഭ്രുജ ചലനാദികൾ കൊണ്ടു സംഭാവന ചെയ്തവരുമായി വേഗന സംപ്രീതി കൊണ്ടു തിരിച്ചു വിമാനവും വിശ്വൈക നായകൻ ജാനകിയോട് അരുളി ചെയ്തു പരമാനന്ദ സംയുതം പശ്യ മനോഹരേ ദേവി വിചിത്രമാം ഋഷ്യമോഹാജലമുത്തംഗമിത്രയും അത്രൈവ വൃത്രാരിപുത്രനെ കൊന്നതും മുഗ്ധാംഗി പഞ്ചവടി നാമിരുന്നേടം വന്ദിച്ചുകൊള്ളുക അഗസ്ത്യാശ്രമം ഭക്തി പൂണ്ടി ദീവരാക്ഷി സുധീഷ്ണാശ്രമത്തെയും ചിത്രാകൂടാചരം കണ്ടു പണ്ടു നാം വാണേട അത്രൈവ കണ്ടു ഭരതനെ നാമിടു ഭദ്രേ മുതാ ഭരദ്വാജാശ്രമം കാണുക ശുദ്ധികരം യമുനാതട ശോഭിതം ഗംഗാനദിയതിൻ അങ്ങേ നദിന്നുങ്ങു ശൃംഗിവേരൻ ഗുഹൻ വാഴുന്ന നാടിടോ പിന്നെ സരയൂ നദി അതിങ്ങേതു ധന്യമായോ അയോധ്യാനഗരം മനോഹര ഇത്തമരുൾ ചെയ്ത നേരത്തു രാഘവൻ ചിത്തമറിഞ്ഞാശു താണു വിമാനവും വന്ദിച്ചിതു ഭരദ്വാജ മുനീന്ദ്രനെ നന്ദിച്ചനുഗ്രഹം ചെയ്തു മുനീന്ദ്രനും രാമനും ചോദിച്ചതപ്പോൾ അയോധ്യയിൽ ആമയമായതുമൊന്നിൽ ഇല്ലയല്ലീ മുനെ മാതൃജനത്തിനും സൗഖ്യമല്ലീ മമ സോദരന്മാർക്കും ആചാര്യജനത്തിനും താപസശ്രേഷ്ഠൻ അരുൾ ചെയ്തു തന്നേരം താപമൊരുവർക്കും ഇല്ലയോധ്യാപുരേ നിത്യം ഭരതൃഷ്ണകുമാരന്മാർ ശുദ്ധഭാഗം പലമൂലവും ഭക്ഷിച്ചു ഭക്തിയാജടാവൽക്കലാദികളും കൊണ്ടു സത്യസ്വരൂപനാം നിന്നെയും പാർത്ത് ആകണ്ഠ സിംഹാസനെ പാതുകം വെച്ചു മുഖം ത്യജിച്ചു പുഷ്പാഞ്ജലിയും ചെയ്തു കർമ്മങ്ങളെല്ലാം അതിങ്കൽ സമർപ്പിച്ചു സമ്മതന്മാരായിരിക്കുന്നത് എപ്പോഴും തുൽപ്രസാദത്തിൽ അറിഞ്ഞിരിക്കുന്നതു ചിൽപുരുഷാപ്രഭോ വൃത്താന്തമൊക്കെ ഞാൻ സീതാഹരണവും സുഗ്രീവ സഖ്യവും യാതുദാനന്മാരെയൊക്കെ വധിച്ചതും യുദ്ധപ്രകാരവും മാരുതി തന്നെ യുദ്ധപരാക്രമവും കണ്ടിതൊക്കവേ ആദിപദ്യാന്തമില്ലാതെ പരബ്രഹ്മം ഏതും തിരിക്കരുത് അതൊരു വസ്തു നീ സാക്ഷാൽ മഹാവിഷ്ണു നാരായണനായ മോക്ഷപ്രദൻ തിരുവടി നിർണയം ലക്ഷ്മി ഭഗവതി സീതയാകുന്നതും ലക്ഷ്മണനായ ധനന്തൻ ജഗൽ പ്രഭു ഇന്നു നീ ശുദ്ധമാക്കേണം മമാശ്രമം ചെന്നയോധ്യാപുരം കീഴടുത്ത നാൾ കർണാമൃതമാമനി വാക്കു കേട്ടുപോയി പർണശാല മകം പുക്കിതു രാഘവൻ പൂജിതനായി ഭ്രാതൃഭാര്യ സമന്വിതം രാജീവനേത്രനും പ്രീതി പൂണ്ടിടിനാൻ ഹനുമൽ ഭരത സംവാദം പിന്നെ മുഹൂർത്തമാത്രം നിരൂപിച്ചത് ചൊന്നാൻ അനിലാത്മജനോട് രാഘവൻ ചെന്ന അയോധ്യാപുരം പ്രാപിച്ചു സോദരൻ തന്നെയും കണ്ട് വിശേഷം അറിഞ്ഞു നീ വന്നിടുകെന്നുടെ വൃത്താന്തവും പുനരൊന്നൊഴിയാതെ അവനോട് ചൊല്ലണം പോകുന്ന നേരം ഗുഹനെയും ചെന്നുകൊണ്ട് ഏകാന്തമായറിയിച്ചിടവസ്ഥകൾ മാരുതി മാനുഷവേഷം ധരിച്ചുപോയി ശ്രീരാമവൃത്താന്തം ഗുഹനെയും കേൾപ്പിച്ചു സതുരൻ ചെന്നു നന്ദിഗ്രാമം ഉൾപ്പുക്കു ഭക്തനായിടും ഭരതനെ കൂപ്പിനാൻ പാതുകവും വെച്ചു പൂജിച്ച നാരദം ചേതസാരാമനെ ധ്യാനിച്ച് ശുദ്ധനായി സോദരനോടും അമാത്യജനത്തോടും ആദരപൂർവ്വം ജടാവൽക്കലം പൂണ്ടും മൂലബലവും ഭജിച്ചു പ്രശാന്തനായി ബാലനോടും കൂടെ വാഴുന്നത് കണ്ടു മാരുതിയും ബഹുമാനിച്ചതേറ്റവും ആരുമില്ലിത്ര ഭക്തന്മാർ അവനിയിൽ എന്നു കൽപ്പിച്ചു വണങ്ങി വിനീതനായി നിന്നു മധുരമാവും അമ്മാറു ചൊല്ലിനാൻ അഗ്രജൻ തന്നെ മുഹൂർത്തമാത്രയാണ് നിന്ന് അഗ്രയെ നിരാമയം കാണാൻ ഗുണാനിതയെ സീതയോടും സുമിത്രാത്മജൻ തന്നോടും ആദരവേറും ബലത്തോടും സുഗ്രീവനോടും വിഭീഷണൻ തന്നോടും ഉഗ്രമായുള്ള രക്ഷോബലം തന്നോടും പുഷ്പകമാ വിമാനത്തിന്മേലേറി വന്നിപ്പോൾ ഇവിടെ ഇറങ്ങും ദയാപരൻ രാവണനെ കൊന്നു ദേവിയെയും വീണ്ടു ദേവകളാൽ അഭിവന്ദിതനാകിയ രാഘവനെ കണ്ടു വന്ദിച്ചു മാനസേ ശോകവം തീർന്നു വസിക്കാമിനിച്ചിരം ഇത്തമാകർണ്യ ഭരതകുമാരനും ബദ്ധസമ്മോദം വിമൂർച്ഛിതനായി വീണു സത്വരമാശ്വസ്തനായ നേരം പുനരുത്ഥായ ഗാഠമായ ആലിംഗനം ചെയ്തു വാനരവീര ശിരസീമുത പരമാനന്ദ ബാഷ്പാഭിഷേകവും ചെയ്തു ദേവദേവോത്തമനോ നരോത്തമനോ ഭവാൻ ഏവമെന്നെ കുറിച്ച് ചിത്രകൃപയോടും ഇഷ്ടവാക്യം ചൊന്നതിന്നനുരൂപമായി തുഷ്ട്യാ തരുവതിനില്ല മറ്റേതുമേ ശോകം മതീയം കളഞ്ഞു ഭവാന് ഞാൻ ലോകം മഹാമേരു സാഗം തരികിലും തുല്യമായി വന്നുകൂടാ പുനരെങ്കിലും ചൊല്ലിയിടോ രാമകീർത്തനം സൗഖ്യതം മാനവനാഥനോ വാനരന്മാരോട് കാനനെ സംഗമം ഉണ്ടായതെങ്ങനെ വൈദേഹിയെ കട്ടുകൊണ്ടവാർ അങ്ങനെ യാതുദാനാധിപനാകിയ രാവണൻ ഇത്തരം ചോദിച്ച രാജകുമാരനോട് ഉത്തരം മാരുതപുത്രനും ചൊല്ലിനാൻ എങ്കിലോ നിങ്ങളെ ചിത്രകൂടാചലത്തിങ്കൽ എന്നാദി കലർന്നു പിരിഞ്ഞ നാൾ ആദിയാ എന്നുള്ളൊരവസ്ഥകൾ ആദരം ഉൾക്കൊണ്ട് ചൊല്ലുന്നതുണ്ട് ഞാൻ ഒന്നൊഴിയാതെ തെളിഞ്ഞു കേട്ടിടുക വന്നു പോകും ദുഃഖവിനാശം തപോനിതേ എന്നു പറയിച്ചറിയിച്ചാനഖിലവും മന്നവൻ തൻ ചരിത്രം പവിത്രം പരം ശത്രുഘ്നമിത്രവർഗവും ചിത്രം വിചിത്രമെന്നോർത്തുകൊണ്ടിടിനാർ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ വദേ നമഃ പൂർവൻ രാമതപോവനാധിഗമനം ഹത്വാമൃഗംഗാഞ്ജനം വൈദേഹീകരണം ജടായു മരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാവർദ്ധനം രാവണ കുംഭകർണനം സമ്പൂർണ്ണ രാമായണം.